അതു ക്രിസ്മസിന് സ്കൂൾ പൂട്ടിട്ട് നല്ല സുഖമുണ്ടല്ലോ ഇങ്ങനെ ഇരിക്കാനേ. ആര് കാണ്ടല്ലോ ഈ സ്കൂള് പൂട്ടിയാണെങ്കിൽ വീട്ടുകാർക്ക് ഒന്ന് പുറത്തിറങ്ങിവിടെ. പിന്നെ ചെന്നായ അല്ലാതെ കാട്ടിൽ ചെന്നായ ഉണ്ടാവും, പുലി ഉണ്ടാവും, സിംഹം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അവിടെ രണ്ട് ചെക്കന്മാർ ഇരിക്കണ്ടല്ലോ, അത് പാരാ. ഇവിടെ എത്ര കവുങ്ങണ്ട് എണ്ണിയൊക്കെ കേട്ടോ. അതുവാനി ഒന്ന് രണ്ട് മൂന്ന്. ആ നിസാറും അതുവാണല്ലേ. നിസാറേ എന്താടാ, എന്താണ് കാക്ക അനിയനും പാടൊരു ചർച്ച? ഞങ്ങള് വെറുതെ തമാശയൊക്കെ പറഞ്ഞിരിക്കാല്ലേ. അത് ഓ ആണല്ലേ. ഏട്ടാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല എന്താ നിസാറ പരിപാടി? എടാ ഞാൻ ഇവിടെ ഒറ്റക്ക് ബോറടിച്ചിക്ക. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, വേനൽക്കാലായോണ്ട് തോട്ടിലൊക്കെ നല്ല വെള്ളം വറ്റിന്, അപ്പൊ നിറച്ചു മീൻ ഉണ്ടെന്നാ ഞാൻ കേട്ട്. എന്നാ ഞമ്മക്ക് വേഗം തോട്ട് പോവാ, കുറച്ച് മീനെ പിടിച്ചേ ഞമ്മൾ അക്കോറിയത്തിലെ കൊണ്ടുപോയിടാ. നാലേ നേരെ കളയണ്ട, വേ പോര്, എല്ലാരും പിടിച്ചോ. വേം വാ. നമുക്കറിയോ വണ്ടി കാറും ബൈക്കൊക്കെ ഇറങ്ങണേന് മുന്നേ ഒരു വണ്ടി ഉണ്ടായിരുന്നു. എന്ത്? പാളവണ്ടി അറിയോ? ആ എനിക്ക് ഓർമ്മയുണ്ട്, പാളയിൽ ഇരുത്തിങ്ങനെ വലിക്കണേ. അങ്ങനെ വലിച്ചു ആ പോട്ടെ. മോനു എങ്ങനെയുണ്ട് നമ്മൾ പാളയിൽ ഇങ്ങനെ പോയത്? ആ മോന അടിപൊളിയേ, നമ്മളെ പണ്ടത്തെ കാലൊക്കെ ഓർമ്മ വരിക. എന്നാലും ഈ എനിക്ക് വെളിച്ചെന്നില്ലല്ലോ പാളയില്. അയ്യേ ഇത്ര വലുപ്പായില്ല നിസാർ, അയ്യൊക്കെ ഇരുന്ന് ആ പാള പൊട്ടിപ്പോ. അത് ശരിയാലേ. ഓ നല്ല തണുത്ത വെള്ളം നിസാറേ. എന്നാലേ ഞാനൂടി ഇറങ്ങട്ടെ, ഫാൻ്റെ ഒന്ന് കയറ്റിയക്കട്ടെ. കുറച്ച് വെള്ളേ ഉള്ളൂ, എന്നാലും പ്രശ്നമല്ല. തണുപ്പുണ്ട്. പിന്നെ എന്റെ അനിയനീ കാട്ടിലൊന്നും വരൂലേക്കുലേ, ഈ കാട്ടിലെ കൊറേ ചെന്നായകൾ ഉള്ളതാ. ഹേ ഓൻ അങ്ങനെയൊന്നും വരൂല, ഓൻ ഒറ്റ കാട്ടിൽ വരാനൊക്കെ പേടിയാ. നിസാറേ എന്റെ അനിയന്റെ കരച്ചിൽ പോലുള്ള സൗണ്ട് എനിക്ക് എന്തോ തോന്നിയല്ലോ. എനിക്ക് തോന്നി എന്തോ പ്രശ്നം ഉണ്ട്, നമുക്കൊന്ന് പോയോക്ക, വേഗം വാ. അതു നാടെ എടാ അതു. ഇയെങ്ങനെ ഇവിടെ ഒറ്റക്ക് എത്തിപ്പെട്ടെ? എന്നോട് പറഞ്ഞില്ല അത് ഒറ്റക്ക് കാട്ടിൽ വരരുത്. എടാ മോനു മോനു ചെന്നായി വരണ്ടല്ലോ. പറയൂ കൂട്ടുകാര എന്തു പറ്റി? ഓഹോ അപ്പൊ ചെന്നായയാണ് പ്രശ്നം. മോൻ പേടിക്കേണ്ട, ചെന്നായയുടെ കാര്യം ഈ സ്പൈഡർമാൻ നോക്കിക്കൊള്ളാം. ചെന്നായ കൂട്ടങ്ങളെ നിങ്ങളൊക്കെ എന്റെ കൂട്ടുകാരെ കടിക്കാൻ വന്നു അല്ലേ? നിങ്ങൾക്കുള്ള ശിക്ഷ ഈ സ്പൈഡർമാൻ തരാം.